എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ ഡിഷ് എന്ന് പറയുന്നത് ഒരു പെപ്പർ ചിക്കനാണ്, ഗ്രേവി ടൈപ്പ് പെപ്പർ ചിക്കൻ. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഞാനൊരു 3 കിലോ ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു 2 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ല വൃത്തിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാമായിട്ട് നല്ല വൃത്തിക്ക് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂറൊന്ന് മാരിനേറ്റ് ആവാനായിട്ട് നമുക്ക് വെക്കാം. അതിനുശേഷം ഇതുപോലൊരു പാത്രം എടുക്കുക, അതിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക്, ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വറുത്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ചട്ടി എടുക്കുക, അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം കറുവപ്പട്ട, ഗ്രാമ്പു, ഏലയ്ക്ക, പിന്നെ നമ്മളെടുത്ത് വെച്ചേക്കുന്ന സവാള, ഞാനിവിടെ ഒരു 3 വലിയ സവാള എടുത്തിട്ടുണ്ട്. ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴറ്റി വന്നൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കറിവേപ്പില, ഒരു 7 പച്ചമുളക് കീറിയത്, പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചിക്കൻ, ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നമുക്ക് തുറന്ന് വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ഒരു 2 മിനിറ്റ് തുറന്ന് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, വറുത്ത മല്ലിപ്പൊടിയാണ് ഇവിടെ ഞാൻ എടുത്തേക്കുന്നത്, ഒരു 4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, നേരത്തെ നമ്മൾ വറുത്തെടുത്ത കുരുമുളക് പൊടിച്ചത്, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ അരമണിക്കൂർ നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടി. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് അരച്ചത്, ഒരു 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ നാരങ്ങയുടെ നീര്, കുറച്ച് മല്ലിയില, ഇത്രയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് 5 മിനിറ്റ് നമുക്കിതൊന്ന് തുറന്ന് വെച്ച് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ പെപ്പർ ചിക്കൻ ഗ്രേവി ഇവിടെ റെഡിയാവും. ഇത് വളരെ എളുപ്പമാണ്, ഒരുപാട് സമയമൊന്നും വേണ്ട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.